എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു ചക്കക്കുരുളട ഉണ്ടാക്കിയാലോ. കുറച്ച് ചക്കക്കുരുളെടുത്ത് വറുത്ത് പൊടിക്കണം. അപ്പം നമുക്കിത് പോയി വറുത്ത് പൊടിക്കാം കേട്ടോ. നമുക്കൊരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ ചക്കക്കുരു ഇട്ട് കൊടുത്ത് സിമ്മിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണയൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ വറുക്കുന്നത്. ഇത് വെറുതെ തൊലി പോകാൻ വേണ്ടിയിട്ട് ഉള്ളു വേവാൻ വേണ്ടിയിട്ടുമാണ് വറുക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തൊലിയൊക്കെ പൊട്ടി അത് ഒന്നെടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇങ്ങോട്ട് എടുക്കാം. നമുക്കൊന്നെടുത്ത് നോക്കാവേ എന്തായിട്ടുണ്ടെന്ന്. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറെ മുറിച്ച് കാണിച്ചു തരാം. എനിക്ക് കൈ പൊള്ളുന്നുണ്ട്. ഇതൊക്കെ ഒരു കഷ്ണം മുറിച്ചതാ. നിൽക്കുമ്പം കൈ പൊള്ളിയിട്ട് കാണിച്ചാൽ പൊടിച്ച് കാണിച്ചതാ കണ്ടോ. വെന്ത് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങോട്ട് എടുക്കാം. ഓരോന്ന് പൊട്ടാൻ തുടങ്ങും അങ്ങനെ. അപ്പം ശരിക്കും എടുത്താൽ അത് നോക്കിയാൽ മതി. ഒന്ന് പൊട്ടുമ്പോൾ തന്നെ ശരിക്കും ഏകദേശം ആവും. അപ്പം അതുകൊണ്ട് ഒന്ന് ഞെക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് അരി വറുക്കാം. ഞാൻ കഴുകി അരിച്ച് വെച്ചതാട്ടോ അരി. അത് നമുക്ക് നന്നായിട്ട് വറുത്ത് പൊരിച്ചെടുക്കണം. നല്ലൊരു പൊരിഞ്ഞ് വരണം. അത് അതിനാണ് പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞത്. നന്നായി പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമുക്കൊരു മൂന്നാല് ഏലക്കായ തൊലി പൊളിച്ച് അത് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം എല്ലാം പൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ ചക്കക്കുരൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് അത്രയും ചക്കക്കുരു വറുത്ത് പൊടിച്ചിട്ട് ഈ ഒരു കപ്പ് നിറയെ പൊടിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് അളന്നെടുത്തിട്ടൊന്നുമല്ല, ഞാൻ പൊടിച്ച് നോക്കിയപ്പോൾ ഇത് കറക്റ്റാണ്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് ഉണ്ട്. നമ്മൾ അരിയും അതേപോലെ ഒരു കപ്പിന് ഒരു കപ്പ് അരിയായിരുന്നു കഴുകി അരിച്ച് വെച്ചത്. പക്ഷേ അത് വറുത്ത് പൊടിച്ച് കഴിയുമ്പം ഒരു മുക്കാൽ കപ്പ് പൊടിയേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാം പൊടിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് അരി പൊടിച്ചതാണ്. അത് ഒരു കപ്പ് അരി പൊടിച്ചിട്ട് വറുത്ത് പൊടിച്ചപ്പോൾ ഇത്രയേ ഉള്ളൂ, മുക്കാൽ കപ്പേ ഉള്ളൂ. പിന്നെ ചക്കക്കുരു വറുത്ത് പൊടിച്ചത് ഒരു കപ്പുണ്ട്. അത് കണക്കാക്കി എടുത്തു വന്നല്ല, വറുത്ത് പൊടിച്ചപ്പോൾ അത്രയാണ് വന്നത്. പിന്നെ ശർക്കര, ഒരു അച്ച് ശർക്കര എന്ന് പറയുന്നത് 100 ഗ്രാം ഉണ്ട്. അങ്ങനത്തെ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാവ് കാച്ചി ഒരു കമ്പിപ്പരി പാകുന്നതിന് മുന്നായിട്ട് നമുക്ക് ഇതൊക്കെ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഉരുട്ടിയെടുക്കുക വേണ്ടത്. ചൂട് തണുത്തിട്ട് വല്ലാതെ തണുക്കുകയും ചെയ്യരുത്. പിന്നെ ഇതാ തേങ്ങ. നമ്മൾ അരി വറുത്തപ്പം തന്നെ ഏലക്കാ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ട് അത് നോക്കാം. അപ്പം ശർക്കര പാവാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് പത വരും ആ സമയത്ത് നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഒരു കമ്പിപ്പരി പാവണ്ട, അതിന് മുന്നേ നമുക്കാക്കാം.
ഇപ്പൊ നന്നായിട്ട് പതഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കണ്ടോ, അതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. അതിനുശേഷം പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ചക്കക്കുരു പൊടിച്ചതും ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ചൂടൊന്ന് കുറഞ്ഞിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇപ്പം ഏകദേശം ഇത് കയ്യിൽ നമുക്ക് പിടിക്കുന്ന ചൂടിൻ്റെ അളവായിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്താൽ മതിയാവും. കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഏകദേശം കയ്യിൽ പിടിക്കുന്ന അളവ് ചൂടാക്കിയിട്ടുണ്ട്. ചൂടുണ്ട്. കണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ വേണമെങ്കിൽ ചേർക്കട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. ഈ രീതിയിൽ നമുക്ക് ഉരുട്ടി എല്ലാം ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് കാണാം. ഇപ്പം എല്ലാം ഇവിടെ ഉരുട്ടിയെടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേണ്ടവരാണെങ്കിൽ നെയ്യിൽ ഒന്ന് ഇത് ചെയ്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് കൂടെ ചേർത്ത് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ ചെയ്തതാണ്. പിന്നെ അതുപോലെ അരിയൊക്കെ പകരം, അരി വറുക്കുന്നതിന് പകരം നിലക്കടലയും വറുത്ത് ചേർക്കാം. പിന്നെ ചക്കക്കുരു മാത്രമാണെങ്കിലും പിടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ്. നല്ല തരിയായിട്ടാണ് കിട്ടുക ചക്കക്കുരു പൊടിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വല്ലാതെ ഇതായി കിട്ടൂല. വേവിച്ച് പൊടിക്കുകയാണെങ്കിൽ പിന്നെ നല്ല സോഫ്റ്റായി കിട്ടും. പക്ഷെ വേവിച്ച് പൊടിച്ചു കഴിഞ്ഞിട്ട് കൂടുതൽ ദിവസം ഇരിക്കൂല. ഒരു പിറ്റേ ദിവസത്തേനെ കേടാവും. ഇതാകുമ്പോൾ ഒരു മൂന്നാല് ദിവസം ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്.